हरे कृष्णा। प्रणाम माता जी। हरे कृष्ण माता जी। हरे कृष्णा माता जी, प्रणाम। हरे कृष्णा। ओम नमो भगवते वासुदेवाय। ओम नमो भगवते वासुदेवाय। ओम नमो भगवते वासुदेवाय। ओम अज्ञानतिमिरान्धस्य ज्ञानाञ्जनशलाकया चक्षुरुन्मीलितं येन तस्मै श्रीगुरवे नमः। नमो विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमते भक्तिवेदान्त स्वामिनिधि नामिने। नमस्ते सारस्वते देवे गौरवाणी प्रचारिणे निर्विशेष शून्यवादी पाश्चात्य देशधारिणे। जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्त वृंद। हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे। हरे कृष्ण। ശ്രീ ശ്രീ രാധാ ഗോവിന്ദ ടെമ്പിൾ ഇസ്കോൺ ബാംഗ്ലൂരിന്റെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും നമ്മള് അധ്യായം 3 ഹരേ കൃഷ്ണ പ്രണാമം. ഭഗവത്ഗീത അധ്യായം 3 കർമ്മയോഗം. കർമ്മയോഗമാണ് നമ്മളിപ്പോ പഠിച്ചത് അല്ലെ, പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ 20 ശ്ലോകം വരെ നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നു അല്ലെ ഇന്നലെ. ശ്രീലേഖ മാതാജി എനിക്കൊന്ന് മെസ്സേജ് ഇട്ടോളൂ കേട്ടോ. ഹരേ കൃഷ്ണ. നമ്മൾ ഇന്നലെ 20ാമത്തെ ശ്ലോകം വരെ നമ്മൾ എടുത്തു. എന്തിനെ കുറിച്ച് നമ്മൾ ഇവിടെ പറഞ്ഞത്? കർമ്മ നിയമത്തിനെ കുറിച്ച് തന്നെയാണ് ഇവിടെ പറയുന്നത് അല്ലെ. ഭഗവാൻ കർമ്മത്തെ കുറിച്ചാണ് ഇവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നത്. എന്താ നമ്മൾ പറഞ്ഞത് ഇന്നലെ? എന്തൊക്കെ പറഞ്ഞത് ഇന്നലെ? എന്തൊക്കെ പഠിച്ചു നമ്മൾ ഇന്നലെ? കർമ്മം ചെയ്യണമെന്ന് ഭഗവാൻ പറഞ്ഞത് അല്ലെ. സന്യാസം സ്വീകരിക്കണമെങ്കിൽ എന്ത് വേണമെന്ന് പറഞ്ഞു? വിധിക്കപ്പെട്ട കർമ്മം ചെയ്തിട്ട് വേണം തന്നെ. സന്യാസം സ്വീകരിക്കണമെങ്കിൽ അടക്കം വിധിക്കപ്പെട്ട കർമ്മം ചെയ്യണം എന്നാ പറഞ്ഞത്. അപ്പോ നമ്മള് എന്ത് മനസ്സിലാക്കുക? 4 ആശ്രമത്തില് സന്യാസം എന്ന് പറഞ്ഞാൽ പരിത്യാഗാണ്. ആ സന്യാസത്തിലേക്ക് കടക്കണമെങ്കിലും വിധിക്കപ്പെട്ട കർമ്മങ്ങൾ ചെയ്തിട്ടാണ് സന്യാസത്തിലേക്ക് കടക്കാൻ സാധിക്കുള്ളൂ. അപ്പൊ നമ്മൾ ഗൃഹസ്ഥർ എന്ത് ചെയ്തിരിക്കണം? നിർബന്ധമായിട്ടും നമുക്ക് വിധിക്കപ്പെട്ട കർമ്മങ്ങള് നമ്മൾ ചെയ്തിരിക്കണം. നമുക്ക് കർമ്മം ഉപേക്ഷിക്കാനായിട്ട് നമുക്ക് പറ്റില്ല. നമ്മൾ ആ വിധിക്കപ്പെട്ട കർമ്മങ്ങൾ ചെയ്തുകൊണ്ട് തന്നെ വേണം എന്ത് ചെയ്യാനായിട്ട്? നമ്മൾ ഭഗവാന്റെ കാര്യങ്ങൾ ചെയ്യാനായിട്ട് അല്ലെ, ഭഗവത് സേവനം ചെയ്യാനായിട്ട് വിധിക്കപ്പെട്ട കർമ്മങ്ങൾ ചെയ്തിട്ട് തന്നെ ആയിരിക്കണം. ഭക്തിയുടെ സേവനം ചെയ്യണം. പ്ലസ് നമ്മൾ എന്ത് വേണം? നമ്മൾക്ക് ചെയ്യേണ്ടതായിട്ടുള്ള കർമ്മങ്ങളും നമ്മൾ ചെയ്യണം അല്ലെ. അങ്ങനെ പറഞ്ഞത്. പിന്നെന്താ പറഞ്ഞത്? ഭഗവാൻ ഇന്നലത്തെ ലാസ്റ്റ് ശ്ലോകത്തിൽ പറഞ്ഞു, എന്താ പറഞ്ഞു നിർത്തിണ്ടായിരുന്ന? ജനകനെ പോലുള്ള രാജാക്കന്മാരെല്ലാവരും എന്ത് ചെയ്തവരാണ്? എല്ലാവരും വിധിക്കപ്പെട്ട കർമ്മങ്ങൾ ചെയ്യുന്നുണ്ട്. അവരൊക്കെ സാക്ഷാത്കാരം നേടിയ വ്യക്തികളാണ്. പക്ഷെ അവരൊക്കെ അത് ചെയ്യുന്നുണ്ട്. എന്തിനു വേണ്ടിയിട്ടാണ് ഇതൊക്കെ ചെയ്യുന്നത്? മറ്റുള്ളവർക്ക് മാതൃക കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടും. ജനക മഹാരാജാവ് എന്നൊക്കെ പറഞ്ഞാല് സാക്ഷാത്കാരം നേടിയ വ്യക്തികളാണ്. പക്ഷെ അവരും അത് ചെയ്ത് കാണിച്ചു മറ്റുള്ളവർക്ക് മാതൃകയാകാൻ വേണ്ടി. അപ്പൊ അർജുനനോട് പറയാണ്, നീയും അതുകൊണ്ട് എന്ത് ചെയ്യണം? നിനക്ക് വിധിക്കപ്പെട്ട കർമ്മങ്ങള് നീ ചെയ്യേണ്ടതാണ്. കാരണം എന്താണെന്ന് പറഞ്ഞു? കാരണം നീയും ആരാണ്? നീ ഒരു രാജകുമാരനാണ്. രാജകുടുംബത്തിൽ ജന്മമെടുത്തവനാണ്. മറ്റുള്ളവര് നിന്നെ കണ്ട് അല്ലെങ്കിൽ എന്താണ് നിന്നെ അനുകരിക്കാനായിട്ട് ശ്രമിക്കുക. അപ്പൊ സാമാന്യ ജനങ്ങളെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ടെങ്കിലും നീ എന്ത് ചെയ്തിരിക്കണം? നീ കർമ്മം ചെയ്തിരിക്കണം. കാരണം എന്തുകൊണ്ടാണ് അത് പറയുന്നത്? അടുത്ത ശ്ലോകത്തിൽ ഭഗവാൻ ക്ലിയർ ആക്കി തരുന്നുണ്ടത്. ശ്ലോകം 21. ഓം നമോ ഭഗവതേ വാസുദേവായ. യദ്യതാചരതി ശ്രേഷ്ഠ തത്തദേവേതരോ ജനഃ സായത് പ്രമാണം കുരുതേ ലോകസ്ഥാതനു വർത്തതേ. ഒരു ശ്രേഷ്ഠനായ വ്യക്തി എന്ത് തന്നെ ചെയ്താലും സാധാരണ ജനങ്ങൾ അദ്ദേഹത്തെ അനുകരിക്കുന്നു. മാതൃകാപരമായ പ്രവർത്തികളിൽ അദ്ദേഹം സ്വീകരിക്കുന്ന മാനദണ്ഡങ്ങളെ ലോകമൊട്ടാകെ ആദരിക്കുന്നു. അർജുനനോട് പറയാണ്, കാരണം നീ ഇപ്പൊ യുദ്ധം ചെയ്യാതെ മാറി നിന്ന് കഴിഞ്ഞാല് അതാണ് ജനങ്ങൾ അനുകരിക്കുക. നമ്മൾ എന്ത് ചെയ്യുന്നു അതിനെക്കുറിച്ച് അതായിരിക്കും അനുകരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ഒരു ശ്രേഷ്ഠനായ വ്യക്തി എന്ത് തന്നെ ചെയ്താലും സാധാരണ ജനങ്ങൾ അത് അനുകരിക്കും, അദ്ദേഹത്തെ അനുകരിക്കും. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? നീ നിനക്ക് വിധിക്കപ്പെട്ട കർമ്മം നീ ചെയ്യേണ്ടതാണ്. ഉപദേശിക്കാൻ തുനിയുന്നതിന് മുമ്പ് ഗുരു വേണ്ടുവിധം ഉള്ള പെരുമാറ്റം ശീലിച്ചിരിക്കണമെന്ന് ചൈതന്യ മഹാപ്രഭു അറിയുന്നു. അങ്ങനെയുള്ള ഒരു ഉപദേഷ്ടാവിനെ ആചാര്യൻ എന്ന് അല്ലെങ്കിൽ ഉത്തമ ഗുരു എന്ന് പറയണം. അപ്പൊ ഒരു ഗുരു ആയിരിക്കണമെങ്കിൽ, ഒരു ആചാര്യനായിരിക്കണമെങ്കിൽ അദ്ദേഹം എന്ത് വേണം? വാക്കുകൊണ്ട് മാത്രമല്ല ഗുരുവാകേണ്ടത്, പ്രവൃത്തിയിലൂടെയും അത് ചെയ്ത് കാണിക്കണം. ഒരു വ്യക്തി ഉപദേശിക്കാൻ തുടങ്ങുന്നതിന് മുമ്പ് ആ വ്യക്തി അതേപോലെ പെരുമാറണം. എങ്കിൽ മാത്രമേ ആ വ്യക്തിക്ക് എന്ത് ചെയ്യാൻ സാധിക്കുള്ളൂ? മറ്റുള്ളവരെ ഉപദേശിക്കാനായിട്ട് സാധിക്കുള്ളൂ. ചൈതന്യ മഹാപ്രഭു പറയുന്നത് അങ്ങനെയാണ്, ഉപദേശിക്കാൻ തുനിയുന്നതിന് മുമ്പ് വേണ്ട പെരുമാറ്റശീലം ആർക്കുണ്ടാവണം? ഒരു ഗുരുവിനുണ്ടായിരിക്കണം. അപ്പൊ അങ്ങനെയാണ് ആചാര്യൻ എന്ന് പറഞ്ഞാൽ ആചരിച്ച് കാണിക്കുന്നവനാണ് ആചാര്യൻ. ഒരു ആചാര്യനാവണമെങ്കിൽ
പെട്ടെന്ന് ഒരാൾക്കും ഒരു ആചാര്യനാകാൻ സാധിക്കില്ല. ആചാര്യനാവണമെങ്കിൽ എന്ത് വേണം? നമ്മളത് ആചരിച്ച് കാണിക്കണം. നമ്മളൊരു വ്യക്തിയോട് അത് ചെയ്യുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം നമ്മൾ ചെയ്ത് കാണിക്കണം. എങ്കിൽ മാത്രമേ എന്താവുള്ളൂ, അതിലേക്ക് എത്തുള്ളൂ. അപ്പൊ അതുകൊണ്ട് ആചരിച്ച് കാണിക്കുന്നവനാണ് ആര്? ആചാര്യൻ എന്ന് പറയുന്നത്. അപ്പൊ ഏത് കാര്യം നമ്മൾ ചെയ്യാൻ തുടങ്ങുന്നതിന് മുമ്പ് നമ്മൾ എന്ത് ചെയ്യണം? ഉപദേശിക്കുന്നതിന് മുമ്പ് നമ്മൾ ആദ്യം അത് ചെയ്ത് കാണിക്കണം. അപ്പോഴാണ് ആരാകുന്നത്? ഒരു ആചാര്യനാകുന്നത്. ഒരു ഉത്തമ ഗുരു എന്ന് പറയുന്നത് അങ്ങനെയാണ്. വാക്കും പ്രവൃത്തിയും ഒന്ന് തന്നെയായിരിക്കണം. നമ്മള് എന്തില് പറയുന്നത്? ഉപദേശാമൃതത്തിൽ പറയുന്നത് വാക്ക്, മനസ്സ്, ക്രോധം, ജിഹ്വ, ഉത്തരം, ഉപസ്ഥം, ഇതിനെ നിയന്ത്രിക്കാൻ സാധിക്കുന്നവനാണ് ആര്? ഗുരു എന്ന് പറയുന്നത്. അപ്പൊ ഇതൊക്കെ നിയന്ത്രിക്കുന്ന വ്യക്തി ആയിരിക്കും ആര്? ഒരു ഉത്തമനായിട്ടുള്ള ഗുരു. അപ്പൊ ഒരു കാര്യം നമ്മളോട് പറയുമ്പോ അത് ആദ്യം ആരാചരിച്ച് കാണിക്കണം? ആചാര്യൻ. അതാണ് അദ്ദേഹത്തെ ആചാര്യൻ എന്ന് പറയുന്നത്. ഭഗവാൻ എന്താ പറയണത് ഇനി? നമേ പാർത്ഥാസ്തി കർത്തവ്യം ത്രിഷു ലോകേഷു കിഞ്ചന നാനാവാപ്തമവാപ്തവ്യം വർത്ത ഏവാച കർമ്മണി. പാർത്ഥ, 3 ലോകങ്ങളിലും എനിക്ക് ചെയ്യേണ്ടതായിട്ടൊന്നുമില്ല, എനിക്കില്ലാത്തതായോ ആവശ്യമായതായോ യാതൊന്നുമില്ല. എങ്കിലും ഞാൻ വിധിക്കപ്പെട്ട കർമ്മം ചെയ്തുകൊണ്ടേയിരിക്കുന്നു. പിന്നെ അർജുനനോട് പറയാണ്, ഇപ്പൊ എന്നെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ എനിക്ക് ഈ 3 ലോകങ്ങളിലും ചെയ്യേണ്ടതായിട്ട് യാതൊന്നുമില്ല ഭഗവാന്. പക്ഷെ ഭഗവാൻ എന്നിട്ടും എന്ത് ചെയ്യാണ്? വിധിക്കപ്പെട്ട കർമ്മം ഭഗവാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കാരണം ഭഗവാൻ ഇവിടെ ആരായിട്ടാണ് ഇപ്പൊ അവതരിച്ചത്? ഭഗവാൻ ശ്രീകൃഷ്ണനായിട്ട്, കൃഷ്ണനായിട്ട്, ഒരു അച്ഛന്റെ അമ്മയുടെ മകനായിട്ടാണ് ഭഗവാൻ ഇവിടെ അവതരിച്ചത്. അപ്പൊ ആ മകനായിട്ട് അവതരിച്ചപ്പോ ഏതൊക്കെ വിധിക്കപ്പെട്ട കർമ്മങ്ങളാണോ അദ്ദേഹത്തിന് ചെയ്യാനുള്ളത് അത് മുഴുവൻ ആര് ചെയ്യാണ്? അവിടെ ഭഗവാൻ ചെയ്യാണ്. അപ്പൊ വൈദിക ഗ്രന്ഥങ്ങളിലെ വിധി നിഷേധിക്കാനായിട്ട് ആരും അവിടെ ചെയ്യുന്നില്ല, ഭഗവാനും അത് നിഷേധിക്കുന്നില്ല. ഈ പറഞ്ഞ വിധികള്, വേദശാസ്ത്രങ്ങൾ മുഴുവൻ ഭഗവാനിൽ നിന്നാണ് നമുക്ക് വന്നിരിക്കുന്നതെന്ന് പറഞ്ഞു. പക്ഷെ എന്നിട്ടും ഇതിനൊക്കെ അതീതനാണ് ഭഗവാൻ എന്നിരിക്കലും അതിലേക്കിക്കുന്ന ഒരു പ്രവൃത്തിയും ആരും ചെയ്യുന്നില്ല, ഭഗവാൻ പോലും ചെയ്യുന്നില്ല. അപ്പൊ ഭഗവാൻ പോലും ഈ ശാസ്ത്രങ്ങൾ അനുസരിച്ച് തന്നെയാണ് ജീവിക്കുന്നത്. ഒരു മനുഷ്യനായിട്ട് ജന്മം എടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എന്ത് ബാധ്യതയുണ്ട്? ഈ ശാസ്ത്രങ്ങൾ അനുസരിച്ച് ജീവിക്കാനുള്ള ഒരു ബാധ്യത നമുക്കുണ്ട്. അപ്പൊ ഭഗവാൻ ഒരു മനുഷ്യനായിട്ടും ഭഗവാൻ ഭൂമിയിൽ അവതരിച്ചപ്പോ ആ മനുഷ്യൻ ചെയ്യേണ്ട പ്രവൃത്തികളൊക്കെ ആരും ചെയ്ത് കാണിച്ചു? ഭഗവാനും ചെയ്ത് കാണിച്ചു എന്നാണ് ഭഗവാനോട് അർജുനനോട് പറയുന്നത്. യദി ഹ്യഹ്യം ന വർത്തേയം ജാതു കർമ്മണ്യ തന്ത്രിതഃ മമാവർത്മാനുവർത്തന്തെ മനുഷ്യ പാർത്ഥ സർവശഃ. വിധിക്കപ്പെട്ട കർമ്മങ്ങൾ ഞാൻ ശ്രദ്ധയോടെ ചെയ്യാതിരുന്നുവെങ്കിലും അല്ലയോ പാർത്ഥ, ജനങ്ങൾ എന്റെ മാർഗം പിന്തുടരുമായിരുന്നു. ഇനിയിപ്പോ ഞാൻ വിധിക്കപ്പെട്ട കർമ്മങ്ങൾ ചെയ്തില്ല എന്ന് വിചാരിക്കും, എന്നാലും ജനങ്ങൾ എന്ത് ചെയ്യും? എന്റെ മാർഗം പിന്തുടരും. അപ്പൊ നമ്മള് വിധിക്കപ്പെട്ട കർമ്മങ്ങൾ ചെയ്യുമ്പോ എന്തിന് വരും? നമ്മൾ ചെയ്ത പ്രവൃത്തി അനുസരിച്ച് നല്ല രീതിയിൽ നന്നായിട്ട് നമ്മളെ കുറിച്ച് മനസ്സിലാക്കി അതനുസരിച്ച് വരും. നമ്മളത് ചെയ്തില്ലെങ്കിലും എന്ത് ചെയ്യും? അതനുകരിക്കുക ചെയ്യും. നമ്മള് ചെയ്താലും അനുകരിക്കും, ചെയ്തില്ലെങ്കിലും അനുകരിക്കും. അപ്പൊ ചെയ്തു കഴിഞ്ഞാൽ അവരെന്താണ്? അവര് ശരിയായ വഴിയിൽ കൂടെ പോരും. അതല്ലെങ്കിലോ അവരും ചിന്തിക്കും എന്താണ്? ഭഗവാൻ ചെയ്തിട്ടില്ല, പിന്നെ നമ്മൾ എന്തിനാ ചെയ്യണമെന്ന് ചിന്തിക്കും. അപ്പൊ അതുകൊണ്ട് ഭഗവാൻ എന്ത് ചെയ്യാണ്? വിധിക്കപ്പെട്ട കർമ്മങ്ങളെല്ലാം ചെയ്ത് കാണിക്കുകയാണ്, ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ട്. ഭഗവാൻ അവതരിക്കുന്നത് തന്നെ എന്തിനാണ്? ധർമ്മത്തെ പുനഃസ്ഥാപിക്കാൻ വേണ്ടിയിട്ടാണ്. അതുകൊണ്ട് ഭഗവാൻ എന്ത് ചെയ്യാണ്? ആ ധർമ്മത്തെ പുനഃസ്ഥാപിക്കാൻ വേണ്ടി അവതരിക്കുന്നത് കൊണ്ട് തന്നെ ഭഗവാൻ ഈ നിബന്ധനകളെല്ലാം ഭഗവാൻ അനുസരിച്ചു. അദ്ദേഹത്തിന്റെ സർവോത്കൃഷ്ടമായ ആധികാരിത്വം ഓർത്ത് സാധാരണ ജനങ്ങളെല്ലാം അദ്ദേഹത്തെ പിന്തുടരും. ഇപ്പൊ നമ്മൾ പറയുന്നത് എന്താണ്? ഭഗവാനായിട്ട് അവതരിച്ചിട്ടും ഭഗവാൻ ഇതൊക്കെ ചെയ്തു. അപ്പൊ നമുക്കറിയാം ഭഗവാനാണ്, സർവോത്കൃഷ്ടനാണ്, പരമമായ പുരുഷനാണ് ഭഗവാൻ. എന്നിട്ടും ഭഗവാൻ ഇതൊക്കെ ചെയ്തു എന്നാണ് പറയുന്നത്. അപ്പൊ സാധാരണ ജനങ്ങൾ എല്ലാവരും എന്ത് ചെയ്യും? ഭഗവാനെ പിന്തുടരും. അപ്പൊ അതുകൊണ്ട് ഈ പറഞ്ഞ ധാർമ്മികമായ പ്രമാണങ്ങളെ പുനഃസ്ഥാപിക്കാൻ വേണ്ടിയാണ് ഭഗവാൻ അവതരിച്ചതെങ്കിലും ഭഗവാൻ ഇതെല്ലാം കറക്റ്റ് ചെയ്തു പോന്നു എന്നാണ് ഇവിടെ ഭഗവാൻ അർജുനന് പറഞ്ഞു കൊടുക്കുന്നത്. ഉത്സീദേയുരിമേ ലോകാനാകുര്യാം കർമ്മ ചേദഹാം ശങ്കരസ്യ ച കർത്താസ്യാമുപഹന്യാമി മാ പ്രജ. ഞാൻ കർത്തവ്യം നിർവഹിക്കാതിരുന്നാൽ ഈ ലോകങ്ങളെല്ലാം നാശമടയും, അനാവശ്യമായ ജനപ്പെരുപ്പത്തിന് ഞാൻ കാരണമായി തീരും. അങ്ങനെ ജീവജാലങ്ങൾക്കെല്ലാം സമാധാനം നഷ്ടപ്പെടുകയും ചെയ്യും. ഇനി നേരെ മറിച്ച് ഞാൻ കർമ്മം നിർവഹിക്കാതിരുന്നു എന്ന് വിചാരിക്കൂ, ഈ ലോകം എന്താ സംഭവിക്കുന്നതൊക്കെ നാശത്തിലേക്ക് പോകും, അനാവശ്യമായ ജനപ്പെരുപ്പത്തിന് കാരണമായി തീരും. എല്ലാ ജീവജാലങ്ങളുടെ എല്ലാം സമാധാനം അവിടെ നഷ്ടപ്പെടുകയും ചെയ്യും. ശ്രീകൃഷ്ണ ഭഗവാൻ ബാല്യകാലത്ത് ഗോവർദ്ധന പർവ്വതം ഉയർത്തിപ്പിടിച്ചു എന്ന് വെച്ച്
നമുക്ക് അങ്ങനെ ചെയ്യാൻ സാധ്യമല്ല. അതായത് മനുഷ്യന് അസാധ്യമായതാണത്. അദ്ദേഹത്തിന്റെ നിർദ്ദേശങ്ങൾ അനുസരിക്കാൻ എന്നല്ലാതെ നമ്മൾ ഒരിക്കലും എന്ത് ചെയ്യാൻ പാടില്ല, ഭഗവാനെ അനുകരിക്കാൻ പാടില്ല. നമ്മള് ഭഗവാന്റെ നിർദ്ദേശങ്ങൾ നമ്മൾ അനുസരിക്കുകയാണ് വേണ്ടത്. ഒരിക്കലും നമ്മള് ഭഗവാനെ അനുകരിക്കാനായിട്ട് പാടില്ല. ഭഗവാൻ ഇപ്പം എന്താണ് മോഷ്ടിക്കും, വെണ്ണം മോഷ്ടിച്ചു ഭഗവാൻ, അല്ലെങ്കിൽ എന്താണ് പറഞ്ഞത്, ഗോപസ്ത്രീകളെ കളിയാക്കിക്കൊണ്ടിരിക്കുന്നത്, അങ്ങനെ കുറെ ലീലകൾ ഭഗവാൻ ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ നമ്മൾ ഭഗവാനെ അനുകരിക്കാൻ പോയി കഴിഞ്ഞാൽ എന്താണ്, നമുക്ക് കല്ല് കിട്ടും. അപ്പൊ ഭഗവാൻ എന്ന് പറഞ്ഞാല് ഇപ്പൊ ഗോവർദ്ധന പർവ്വതം ഉയർത്തിപ്പിടിച്ചത് ഭഗവാന്റെ ചെറുവിരലിലാണ് ഭഗവാൻ ഈ ഗോവർദ്ധന പർവ്വതം ഉയർത്തിപ്പിടിച്ചത്. നമുക്ക് പറ്റുമോ ഒരു ചെറുവിരൽ, ഒരു ചെറിയൊരു കല്ല് പോലും നമുക്ക് ഉയർത്താൻ പറ്റുമോ? ഇല്ല. അപ്പൊ ഭഗവാൻ എന്ന് പറഞ്ഞാല് അങ്ങനത്തെ ഒരു ശക്തി തന്നെയാണ് ഭഗവാൻ. അപ്പൊ നമുക്ക് മനുഷ്യർക്ക് അസാധ്യമായിട്ടുള്ള കാര്യങ്ങൾ ആർക്ക് ചെയ്യാൻ സാധിക്കും? ഭഗവാന് ചെയ്യാൻ സാധിക്കും. അപ്പൊ നമ്മൾ ഭഗവാന്റെ നിർദ്ദേശങ്ങള് അനുസരിക്കാണ് വേണ്ടത്, അല്ലാതെ നമ്മൾ എന്തല്ല വേണ്ടത്, അനുകരിക്കല്ല വേണ്ടത് ഭഗവാന്. സക്ത കർമ്മണ്യ വിദ്വാംസോ യഥാ കുർവന്തി ഭാരത കുര്യാത് വിദ്വാംസതാ സക്ത ചികീർഷുർലോക സംഗ്രഹം. അറിവില്ലാത്തവർ ഫലകാംക്ഷ മൂലം കർത്തവ്യങ്ങൾ നിറവേറ്റുന്നത് പോലെ വിദ്വാൻമാരും ജനങ്ങളെ നല്ല വഴിക്ക് നയിക്കാൻ വേണ്ടി പ്രവർത്തിക്കണം. പക്ഷെ അവർ ഫലത്തിൽ ആസക്തരാകാൻ പാടില്ല. അറിവില്ലാത്തവരെന്ത് ചെയ്യും? ഫലം ആഗ്രഹിച്ചുകൊണ്ട് കർമ്മങ്ങൾ നിറവേറ്റും. അവർക്കറിയില്ല എന്ത് ഫലം ആഗ്രഹിക്കാൻ പാടില്ല എന്നുള്ളത്. പക്ഷെ എന്നാലും അവരെന്ത് ചെയ്യും? അറിവില്ലാത്തവരാണെങ്കിലും പക്ഷെ അവർ കർമ്മം ചെയ്യും, ഫലം ആഗ്രഹിച്ചുകൊണ്ട് കർമ്മം ചെയ്യും അവര്. വിദ്വാൻമാരെന്ത് ചെയ്യണം? ജനങ്ങളെ നല്ല വഴിക്ക് നയിക്കാൻ വേണ്ടിയിട്ട് പ്രവർത്തിക്കണം. പക്ഷെ അവരെന്ത് ചെയ്യാൻ പാടില്ല? ഫലത്തിൽ ആസക്തരാവാൻ പാടില്ല. അപ്പൊ നമ്മളിപ്പോ രണ്ടു കൂട്ടരെ നമുക്ക് കാണാം. അപ്പൊ ഫലത്തില് കർമ്മത്തിന്റെ ഫലം ആഗ്രഹിച്ചുകൊണ്ട് കർമ്മം ചെയ്യുന്നവരുണ്ടാകും, ഫലം ആഗ്രഹിക്കാതെ ചെയ്യുന്നവരുണ്ട്. അപ്പൊ നമ്മൾ എന്താ പറഞ്ഞത്? അറിവില്ലാത്തവരാണ് എന്ത് ചെയ്യുന്നത്? കർമ്മത്തിന്റെ ഫലം ആഗ്രഹിച്ചുകൊണ്ട് കർമ്മം ചെയ്യുന്നത്. പക്ഷെ അറിവുള്ളവരെന്ത് ചെയ്യണം? കർമ്മത്തിന്റെ ഫലം ആഗ്രഹിക്കാതെയായിരിക്കണം കർമ്മം ചെയ്യേണ്ടത്. അവരാണ് ആര്? വിദ്വാൻമാരെന്ന് പറയുന്നത്. കൃഷ്ണാവബോധമുള്ളവനും അതില്ലാത്തവനും തമ്മിലുള്ള വ്യത്യാസം ഈ പറഞ്ഞതാണ്. ആഗ്രഹങ്ങളുടെ കാര്യത്തിൽ ഒരാൾ കർമ്മം ചെയ്യുന്നു, ഫലം ആഗ്രഹിച്ചുകൊണ്ട് ചെയ്യുന്നു. അതായത് സ്വന്തം ഇന്ദ്രിയങ്ങളെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ആര് കർമ്മം ചെയ്യുന്നത്? കൃഷ്ണാവബോധം ഇല്ലാത്തവൻ കർമ്മം ചെയ്യുന്നത്. നമ്മൾ കർമ്മം ചെയ്യുമ്പോൾ നമ്മൾ എന്താണ്? നമ്മുടെ ഇന്ദ്രിയങ്ങളെ സന്തോഷിപ്പിക്കാൻ നമ്മൾ കർമ്മം ചെയ്യുന്നു. പക്ഷെ കൃഷ്ണാവബോധത്തിലുള്ള ഭഗവാന്റെ ശുദ്ധ ഭക്തന്മാര് കർമ്മം ചെയ്യുന്നത് എന്താണ്? ഭഗവാന്റെ ഇന്ദ്രിയങ്ങളെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയാണ് പ്രവർത്തിക്കുന്നത്. അപ്പൊ അതാണ് എന്തിന്റെ വ്യത്യാസം? കൃഷ്ണാവബോധമുള്ള ഒരു വ്യക്തിയും കൃഷ്ണാവബോധം ഇല്ലാത്തൊരു വ്യക്തിയും തമ്മിലുള്ള വ്യത്യാസം വരുന്നത് എവിടെയാണ്? ആഗ്രഹങ്ങളുടെ കാര്യത്തില്. നമ്മൾ നമ്മുടെ ആഗ്രഹം പൂർത്തിയാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കർമ്മം ചെയ്യുന്നു. ഭക്തന്മാര് ഭഗവാന്റെ ആഗ്രഹത്തിന് വേണ്ടിയിട്ട്, ഭഗവാന്റെ ഇന്ദ്രിയങ്ങളെ സംതൃപ്തിപ്പെടുത്താൻ വേണ്ടിയിട്ട് കർമ്മങ്ങൾ ചെയ്യുന്നതാണ് ഏറ്റവും വലിയ വ്യത്യാസം. ബുദ്ധിഭേദം ജന ഏതം അജ്ഞാനം കർമ്മ സംഖ്യനാം ജോഷയേ സർവകർമാണി വിദ്വാൻ യുക്ത സമാചരൻ. വിധിക്കപ്പെട്ട കർമ്മങ്ങളുടെ ഫലത്തിൽ ആസക്തിയുള്ള അജ്ഞരായ ആളുകളെ വിദ്വാൻമാർ കർമ്മം ചെയ്യുന്നതിൽ നിന്നും വിലക്കരുത്. ഭക്തിഭാവനയോടെ കൃഷ്ണാവബോധത്തിന്റെ ക്രമേണയുള്ള പുരോഗമനത്തിന് വേണ്ടി പ്രവർത്തിക്കുവാൻ അവരെ പ്രേരിപ്പിക്കണം. അപ്പൊ നമ്മള് ഒരു വ്യക്തി കർമ്മം ചെയ്യാണ്, വിധിക്കപ്പെട്ട കർമ്മങ്ങളുടെ ഫലത്തിൽ ആസക്തിയുള്ള, അപ്പൊ നമ്മൾ ചെയ്യുന്ന കർമ്മത്തിന്റെ ഫലത്തിൽ ആസക്തിയുള്ള അജ്ഞരായ ആളുകളെ വിദ്വാൻമാർ എന്ത് ചെയ്യാൻ പാടില്ല, വിലക്കാൻ പാടില്ല. കർമ്മം ചെയ്യുന്നതിൽ നിന്ന് വിലക്കാൻ പാടില്ല. ഇപ്പൊ നമുക്കറിയാം, കർമ്മം ചെയ്യുമ്പോൾ ഫലം ആഗ്രഹിക്കാണ്ടായിരിക്കണം കർമ്മം ചെയ്യേണ്ടത്, ഭഗവാന് വേണ്ടി സമർപ്പിച്ചുകൊണ്ടായിരിക്കണം കർമ്മം ചെയ്യേണ്ടത്. പക്ഷെ മറ്റുള്ളവർ കർമ്മം ചെയ്യുന്നത് ഫലത്തിൽ ആസക്തി കൂടിയാണ് കർമ്മം ചെയ്യുന്നതെങ്കിൽ നമുക്ക് അറിയണ്ടെങ്കിൽ നമ്മൾ അവരെ തിരുത്താൻ പാടില്ല, അവരെ വിലക്കാൻ പാടില്ല. അവര് ആ ചെയ്യുന്ന കർമ്മം അവർ ചെയ്യട്ടെ എന്നാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. കാരണം അങ്ങനെ അവർക്ക് എന്ത് സാധിക്കും? അത് കർമ്മം ചെയ്ത് അവർക്ക് എവിടേക്ക് എത്താൻ സാധിക്കും? അവർക്ക് ഈ പാതയിലേക്ക് കടക്കാൻ സാധിക്കും. അപ്പൊ വിദ്വാൻമാർ ഒരിക്കലും എന്ത് ചെയ്യാൻ പാടില്ല? വിധിക്കപ്പെട്ട കർമ്മം ചെയ്യുന്നവരെ, അതായത് അവരെന്താണ്, വർണ്ണാശ്രമ വ്യവസ്ഥ പ്രകാരം അവർ കർമ്മം ചെയ്യാണ്, വിധിക്കപ്പെട്ട കർമ്മം ചെയ്യാണ്. പക്ഷെ അവർ ഫലം ആഗ്രഹിച്ചുകൊണ്ട് ചെയ്യുന്നു. അപ്പൊ വിദ്വാൻമാർ ഒരിക്കലും അവരതിൽ നിന്ന് പിന്തിരിപ്പിക്കാനായിട്ട് പാടില്ല. ആ ഭക്തിഭാവനയോടെ കൃഷ്ണാവബോധത്തിൽ ക്രമേണയുള്ള പുരോഗമനത്തിന് വേണ്ടി പ്രവർത്തിക്കാനായിട്ട് അവരെ പ്രേരിപ്പിക്കുകയാണ് ചെയ്യേണ്ടത്. ഒരിക്കലും അവരെ നമ്മൾ തടയാൻ പാടില്ല. മൂഢന്റെ പ്രവൃത്തിയെ തടയേണ്ടതില്ല. കുറച്ചെങ്കിലും കൃഷ്ണാവബോധമുള്ള ഒരാൾക്ക് മറ്റു വൈദിക നിബന്ധനകളെ കാത്തിരിക്കാതെ നേരിട്ട് ഭഗവത് സേവനത്തിൽ ഏർപ്പെടാം. കൃഷ്ണാവബോധം സ്വീകരിക്കുന്നത് മൂലം വിധിക്കപ്പെട്ട കർമ്മങ്ങൾ ചെയ്യുന്നത് കൊണ്ട് കിട്ടാവുന്ന ഫലങ്ങളെല്ലാം നേരിട്ട് സിദ്ധിക്കുന്നതാണ്. അപ്പൊ നമുക്ക് വിധിക്കപ്പെട്ട കർമ്മം ചെയ്യുന്നതും കൃഷ്ണാവബോധത്തിന്റെ വ്യത്യാസം എന്താ പറയണത്? കൃഷ്ണാവബോധത്തോടെ കർമ്മം ചെയ്യുമ്പോൾ നേരിട്ട് നമുക്ക് ഭഗവത് സേവനത്തിൽ ഏർപ്പെടാനായിട്ട് സാധിക്കും. അപ്പൊ വിധിക്കപ്പെട്ട കർമ്മങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ എങ്ങനെയാ സംഭവിക്കുന്നത്? നമ്മൾ അതായത് വർണ്ണാശ്രമ വ്യവസ്ഥ പ്രകാരം നമ്മൾ കർമ്മം ചെയ്യുമ്പോൾ നമ്മൾ പതുക്കെയാണ് നമ്മൾ എന്തിലേക്ക് എത്തുന്നത്? അവിടേക്ക് കടക്കുന്നത്.
കുറച്ച് സമയം എടുക്കും. അപ്പൊ നമുക്ക് പതുക്കെ പതുക്കെ നമ്മൾ അതിലേക്ക് കടക്കുന്നത് മാത്രം. കാരണം അതെന്താ സംഭവിക്കുന്ന എന്താണ്, വിധിക്കപ്പെട്ട കർമ്മങ്ങൾ എന്ന് പറയുമ്പോൾ നമ്മളോട് ഫലം ആഗ്രഹിച്ചുകൊണ്ടാണ് കർമ്മം ചെയ്യുന്നത്. അങ്ങനെ ചെയ്തു വരുമ്പോ ചെയ്ത് കുറെ എത്തുമ്പോ നമുക്ക് തന്നെത്താൻ എവിടേക്ക് തിരിയാണത്, നമ്മള് അറിയാതെ നമ്മള് ഭക്തിയിലേക്ക് കടക്കാണ് ചെയ്യുന്നത്. ആദ്യം നമ്മൾ എന്ത് ചെയ്യണം, ഫലം ആഗ്രഹിച്ചുകൊണ്ട് കർമ്മങ്ങൾ ചെയ്തുകൊണ്ടേയിരിക്കുന്നു. നമുക്ക് പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ ഫലം ആഗ്രഹിച്ചുകൊണ്ട് ചെയ്തുകൊണ്ടിരിക്കും. ചെയ്ത് പതുക്കെ പതുക്കെ നമ്മൾ എന്തിലേക്ക് തിരിയും, ഭഗവാന്റെ സേവനത്തിലേക്ക് കടക്കും. അപ്പൊ അതിൽ കുറച്ച് സമയം കൂടുതൽ എടുക്കുന്നു മാത്രം. പ്രകൃതേ ക്രിയമാണാനി ഗുണൈ കർമാണി സർവശഃ അഹങ്കാര വിമൂഢാത്മാ കർത്താഹാമിതി മന്യതേ. മിഥ്യാഹങ്കാരത്തിന്റെ പ്രഭാവത്താൽ മോഹിതനായ ജീവാത്മാവ് താനാണ് കർമ്മങ്ങൾ ചെയ്യുന്നതെന്ന് ചിന്തിക്കുന്നു. വാസ്തവത്തിൽ പ്രകൃതിയുടെ 3 ഗുണങ്ങളാണ് അത് നിർവഹിക്കുന്നത്. അപ്പൊ മിഥ്യാഹംഭാവത്തിന്റെ പ്രഭാവത്തില് ജീവാത്മാവ് എന്താ വിചാരിക്കുന്നത്, ഈ കർമ്മം ചെയ്യുന്നത് മുഴുവൻ ഞാനാണെന്നാണ് ജീവാത്മാവ് ചെയ്തിരിക്കുന്നത്. പക്ഷെ ശരിക്കും ആരാണ്, പ്രകൃതിയുടെ 3 ഗുണങ്ങളാണ് ഇതെല്ലാം നിർവഹിക്കുന്നത്. ഏറെ കാലമായി ഇന്ദ്രിയങ്ങളെ സുഖഭോഗങ്ങൾക്കായി ദുരുപയോഗപ്പെടുത്തി പോന്നതിനാൽ മനുഷ്യൻ അഹങ്കാരത്താൽ വ്യാമോഹിതനായി കൃഷ്ണനും താനുമായുള്ള ശാശ്വത ബന്ധം മറന്നുപോയിരിക്കുന്നു. ഋഷികേശൻ അഥവാ ഇന്ദ്രിയങ്ങൾക്ക് അധിപതിയാണ് ഭഗവാൻ എന്നും ഓർക്കുന്നില്ല. അപ്പൊ എന്താണ്, നമ്മൾ ഈ ഭൗതിക പ്രപഞ്ചത്തിലേക്ക് വന്നപ്പോ നമ്മൾ എന്താണ്, ആ പ്രപഞ്ചത്തില് പ്രകൃതിയുടെ സ്വാധീനം, പ്രകൃതിയുടെ ഗുണങ്ങൾക്ക് വശംവദനായിട്ട് നമ്മൾ എന്ത് മറന്നുപോയി, ഭഗവാനും നമ്മളും തമ്മിലുള്ള ആ ശാശ്വത ബന്ധം നമ്മൾ മറന്നുപോയി. അപ്പൊ നമുക്ക് അത് മറന്നു പോയത് കൊണ്ട് തന്നെ നമ്മൾ എന്ത് മനസ്സിലാക്കുന്നില്ല, നമ്മുടെ ഇന്ദ്രിയങ്ങളുടെ നാഥനാണ്, നമ്മുടെ യജമാനനാണ്, അല്ലെങ്കിൽ നമ്മൾ ഭഗവാന്റെ നിത്യദാസന്മാരാണെന്നുള്ളത് നമ്മൾ മറന്നു പോവുകയാണ് ചെയ്യുന്നത്. ഇവിടെ ഈ പ്രകൃതിയിൽ വന്നപ്പോ ഋഷികേശൻ അഥവാ ഇന്ദ്രിയങ്ങൾക്ക് അധിപതിയാണ് ഭഗവാൻ എന്നുള്ളതൊന്നും നമുക്ക് ഓർക്കാനായിട്ട് സാധിക്കുന്നില്ല. തത്വവിത്ത് മഹാബാഹോ ഗുണകർമാവിഭാഗയോ ഗുണഗുണേഷു വർത്തന്ത ഇതി മത്വാന സജ്ജതേ. പരമസത്യം ഗ്രഹിച്ച ഒരാൾ ഭക്തിഭരിതമായ പ്രവൃത്തിയും ഫലകാംക്ഷയോടെ ചെയ്യുന്ന കർമ്മവും തമ്മിലുള്ള വ്യത്യാസം നന്നായി അറിയുന്നു. അതുകൊണ്ട് അയാളുടെ മനസ്സ് ഇന്ദ്രിയങ്ങളിലോ അവയ്ക്ക് വേണ്ടുന്ന ഭോഗങ്ങളിലോ വ്യാപരിക്കുന്നില്ല. അപ്പൊ പരമസത്യം ഗ്രഹിച്ച ഒരു വ്യക്തി ഭക്തിഭരിതമായ പ്രവൃത്തിയും ഫലകാംക്ഷയോടെ ചെയ്യുന്ന കർമ്മവും തമ്മിലുള്ള വ്യത്യാസം നന്നായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പൊ പരമസത്യത്തെ മനസ്സിലാക്കുക. പരമസത്യം ആരാണ്, ഭഗവാനാണ്. ആ ഭഗവാനെ മനസ്സിലാക്കുന്ന ഒരു വ്യക്തിക്ക് എന്താണ്, ഭക്തിഭരിതമായ ഭക്തിയോടുകൂടി ചെയ്യുന്ന ഒരു പ്രവൃത്തിയും ഫലം ആഗ്രഹിച്ചുകൊണ്ട് ചെയ്യുന്ന കർമ്മവും തമ്മിലുള്ള വ്യത്യാസം മനസ്സിലാക്കാൻ സാധിക്കും. അതുകൊണ്ട് അയാളുടെ മനസ്സ് ഇന്ദ്രിയങ്ങളിലോ അവയ്ക്ക് വേണ്ടുന്ന ഭോഗങ്ങളിലോ വ്യാപരിക്കില്ല. അപ്പൊ ഇതിന്റെ രണ്ടിന്റെ വ്യത്യാസം അറിഞ്ഞു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ആ വ്യക്തിക്ക് എന്തിനോട് ആഗ്രഹങ്ങൾ ഉണ്ടാവില്ല, ഇന്ദ്രിയ വിഷയങ്ങളിലെ ആഗ്രഹങ്ങൾ ഉണ്ടാവില്ല. പരമസത്യത്തെ ബ്രഹ്മം, പരമാത്മാ, ഭഗവാൻ എന്നിങ്ങനെ 3 ഭാഗങ്ങളിൽ അറിയാവുന്നവനെ ഭാഗവതം എന്ത് പറയും, തത്വവിത്ത് എന്ന് വിളിക്കുന്നു. പരമപുരുഷനുമായി തന്റെ ബന്ധത്തെ കുറിച്ചുള്ള വാസ്തവിക അവസ്ഥ അയാൾ ശരിക്കും അറിഞ്ഞിട്ടുണ്ട്. കൂടെ പരമസത്യത്തെ മനസ്സിലാക്കാം. 3 ഭാവത്തിൽ അറിയാൻ സാധിക്കും, ബ്രഹ്മമായിട്ടും പരമാത്മാവായിട്ടും ഭഗവാനായിട്ടും. അങ്ങനെ ആ 3 ഭാവത്തിൽ അറിയാൻ സാധിക്കുന്നവനെ ഭാഗവതം എന്ത് പറയും, തത്വവിത്ത് എന്നാണ് അവരെ വിളിക്കുന്നത്. അവർക്ക് ശരിയായ രീതിയിൽ ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാൻ സാധിച്ചിരിക്കുന്നവരാണ് അവര്, തത്വവിത്തുക്കൾ എന്ന് പറഞ്ഞാല്. പ്രകൃതേർ ഗുണ സമ്മൂഢ സജ്ജന്തേ ഗുണ കർമ്മസു താനാ കൃഷ്ണവിദോ മന്ഥാൻ കൃഷ്ണ വിന്നാ വിചാലയേത്. പ്രകൃതിയുടെ ത്രിഗുണങ്ങളാൽ മോഹിതരായി അജ്ഞാനികൾ ഭൗതിക കർമ്മങ്ങളിൽ വ്യാപൃതരാകുന്നു. തന്മൂലം അവയിൽ ആസക്തരാവുകയും ചെയ്യുന്നു. അറിവില്ലായ്മ കൊണ്ട് അധമമായ പ്രവർത്തികളിൽ ഏർപ്പെട്ടിരിക്കുന്നവരെ അഭിജ്ഞന്മാർ വിക്ഷുബ്ധരാക്കരുത്. ഇപ്പൊ പ്രകൃതിയുടെ 3 ഗുണങ്ങൾ കൊണ്ട് വ്യാമോഹിതരായിട്ട് അജ്ഞാനികൾ എന്ത് ചെയ്യുന്നു, ഭൗതികമായ കർമ്മങ്ങളിൽ വ്യാപൃതരായിക്കൊണ്ടിരിക്കും. തന്മൂലം അവർക്ക് എന്താണ്, അങ്ങനത്തെ കാര്യങ്ങളിൽ ഇന്ദ്രിയ വിഷയങ്ങളിൽ ആസക്തരായിക്കൊണ്ട് അറിവില്ലായ്മ കാരണം കൊണ്ട് അവരെന്താണ്, അധമമായ പ്രവർത്തികളിൽ ഏർപ്പെട്ടിരിക്കും. അവരെ അഭിജ്ഞന്മാർ വിക്ഷുബ്ധരാക്കാനായിട്ട് പാടില്ല. അപ്പൊ അവര് പതുക്കെ അവർക്ക് എന്ത് സംഭവിക്കും, കുറെ കഴിയുമ്പോൾ അവർക്ക് അതിലേക്ക് തിരിച്ചു വരാനായിട്ട് സാധിക്കും. ശാരീരിക ബോധത്തോട് അത്യന്തം ആകൃഷ്ടനായ ഒരാൾ മന്ദൻ അഥവാ ആത്മാവിനെ കുറിച്ച് ബോധമില്ലാത്ത ഒരു അലസൻ എന്ന് പറയപ്പെടുന്നു. അപ്പൊ ഇതൊക്കെ സംഭവിക്കുന്ന എന്താണ്, നമ്മൾ ഈ ഭൗതിക ബോധത്തിൽ നിൽക്കുമ്പോൾ അല്ലെങ്കിൽ ശാരീരിക ബോധത്തിൽ നിൽക്കുമ്പോഴാണ് നമുക്ക് അതൊക്കെ സംഭവിക്കുന്നത്. അങ്ങനെയുള്ളവരെന്താ പറയണത്, അലസൻ എന്ന്, അല്ലെങ്കിൽ ആത്മാവിനെ കുറിച്ച് ബോധമില്ലാത്ത ഒരു അലസൻ എന്നാണ് പറയുന്നത്, അല്ലെങ്കിൽ മന്ദൻ എന്നാണ് അവരെ പറയുന്നത്.
മയി സർവാണി കർമാണി സന്യാസ്യാധ്യാത്മ ചേതസ നിരാശീർ നിർമ്മമോ ഭൂത യുദ്ധ്യ സ്വാവിഗതജ്വരഃ. അതുകൊണ്ടല്ല അർജുന, നീ എന്ത് ചെയ്യണം? നിന്റെ കർമ്മങ്ങളെല്ലാം എനിക്കായി അർപ്പിച്ചുകൊണ്ട് എന്നെ കുറിച്ചുള്ള പൂർണ്ണ ബോധത്തോടെ ലാഭേച്ഛയോ ഉടമസ്ഥാവകാശ ബോധമോ അലസതയോ കൂടാതെ യുദ്ധം ചെയ്യണം. അപ്പൊ അതുകൊണ്ട് അർജുനനോട് പറയാണ്, നീ എന്ത് ചെയ്യണം? നീ യുദ്ധം ചെയ്യണം. എങ്ങനെ ചെയ്യണം? എന്നെ കുറിച്ചുള്ള പൂർണ്ണ ബോധത്തോടെ, പൂർണ്ണ ജ്ഞാനത്തോടെ, ലാഭേച്ഛ ഇല്ലാതെ, ഉടമസ്ഥാവകാശ ബോധമില്ലാതെ, അലസതയോ ഇല്ലാതെ നീ എന്ത് ചെയ്യൂ? യുദ്ധം ചെയ്യണം എന്നാണ് ഇവിടെ ഭഗവാൻ അർജുനനോട് പറയുന്നത്. എപ്രകാരമായിരിക്കണം ചെയ്യണത്? ഇവിടെ ഉദാഹരണം പറയുന്നത് എന്താണ്? അതായത് ഒരു കാഷ്യർ, അതായത് തന്റെ യജമാനന് വേണ്ടി ലക്ഷക്കണക്കിന് നാണയങ്ങൾ എണ്ണുന്നുണ്ടാവും. ഒരു ജോലി ചെയ്യുന്ന, ഒരു ബാങ്കിൽ ജോലി ചെയ്യുന്ന ഒരു വ്യക്തി രാവിലെ തൊട്ട് വൈകുന്നേരം വരെ കുറെ പൈസ, ലക്ഷക്കണക്കിന് പൈസയാണ് അവിടെ കൈകാര്യം ചെയ്യുന്നത്. തിരിച്ച് വൈകിട്ട് അവിടെ അക്കൗണ്ട് ക്ലോസ് ചെയ്ത് പോരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ അവിടെ നിന്ന് ഒരു പൈസ പോലും നമുക്ക് നമ്മുടെ അവകാശപ്പെട്ട് കൊണ്ടുപോരാൻ സാധിക്കില്ല. അതേപോലെ തന്നെയാണ് ഈ ലോകത്തിലുള്ളതൊന്നും നമ്മൾ ആരെയല്ല, ഒരു വ്യക്തിയുടെ അല്ല, ഇതെല്ലാം ഭഗവാന്റെ മാത്രമാണ്. നമുക്കിതില് യാതൊരു പങ്കുമില്ല. നമ്മൾ ഇവിടെ നിന്ന് തിരിച്ചു പോകുമ്പോ എന്താണ്? ഇതൊക്കെ ഇവിടെ തന്നെ വെച്ചിട്ട് വേണം നമുക്ക് പോകാനായിട്ട്. നമുക്കൊന്നും എടുക്കാനുള്ള അവകാശം നമുക്ക് ആർക്കും ഇല്ല എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. യമേ മതമിതം നിത്യം അനുതിഷ്ഠന്തി മാനവഃ ശ്രദ്ധാവന്തോ ന സൂയന്തോ മുച്യന്തേ തേപി കർമ്മഭിഃ. എന്റെ ആജ്ഞാനുസാരം സ്വകർമ്മങ്ങൾ നിർവഹിക്കുകയും അസൂയ കൂടാതെ വിശ്വാസപൂർവ്വം ഈ ഉപദേശങ്ങൾ അനുസരിക്കുകയും ചെയ്യുന്നവർ കർമ്മഫലങ്ങളുടെ കുടുക്കിൽ നിന്നും മോചനം നേടുന്നു. അപ്പൊ ആരാണോ എന്റെ ആജ്ഞയ്ക്ക് അനുസരിച്ച് സ്വന്തം കർമ്മങ്ങൾ നിർവഹിക്കുന്നു, അസൂയ കൂടാതെ വിശ്വാസത്തോടു കൂടി ഭഗവാന്റെ ഉപദേശങ്ങൾ അനുസരിക്കുകയും ചെയ്യുന്നവരെ അവർക്ക് എന്ത് സാധിക്കും? ഈ കർമ്മഫലങ്ങളുടെ കുടുക്കിൽ നിന്ന് മോചനം നേടാനായിട്ട് സാധിക്കും. ഭഗവാനിന് വിശ്വാസമില്ലാതെ ഭഗവത്ഗീതയ്ക്ക് ഭാഷ്യം എഴുതുന്ന തത്വജ്ഞാനികൾ പലരും ഉണ്ട്. അപ്പൊ നമുക്കറിയാലോ, ഏറ്റവും കൂടുതൽ എന്താണ് ഭഗവത്ഗീതയ്ക്കാണ് വ്യാഖ്യാനങ്ങൾ നമ്മൾ കണ്ടിട്ടുള്ളത്. കർമ്മങ്ങളുടെ കുരുക്കിൽ നിന്ന് അവർക്ക് ഒരിക്കലും മോചനമില്ല. എന്നാൽ സനാതനമായ ഭഗവത് കൽപ്പനകളിൽ വിശ്വാസമർപ്പിച്ച് ഒരു സാധാരണ മനുഷ്യൻ ആ കൽപ്പനകൾ നിറവേറ്റാൻ കഴിഞ്ഞില്ലെങ്കിൽ കൂടി കാർമിക നിയമത്തിന്റെ ബന്ധനത്തിൽ നിന്ന് മുക്തനാകാൻ സാധിക്കും. അപ്പൊ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന എന്താണ്? ഇപ്പോ ഭഗവത്ഗീത ആവാം, ഭാഗവതാവാം, ഇത്തരത്തിലുള്ള ഗ്രന്ഥങ്ങൾ ഇപ്പൊ നമ്മളായാലും കുറെ സ്ഥലങ്ങളിൽ പോയിട്ട് നമ്മളൊക്കെ പഠിച്ചിട്ടുണ്ടാവും. പല രീതിയിലും നമ്മൾ ഇത്തരത്തിലുള്ള അറിവ് നേടാൻ നമ്മൾ ശ്രമിച്ചിട്ടുണ്ടാവും. പക്ഷെ നമുക്കറിയാൻ സാധിക്കും, നമുക്ക് ഇവിടെ മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നതാണ് ഇപ്പൊ ഭഗവത്ഗീതയിലൂടെയും ഭാഗവതത്തിലൂടെയും ഇവിടെ കൂടുതൽ നമ്മൾ ഫോക്കസ് ചെയ്ത്, നമ്മൾ എന്തിനാണ് ഫോക്കസ് ചെയ്യുന്നത്? ഭക്തിയാണ് ഇവിടെ, അല്ലെ? ഭക്തിയാണ് നമുക്ക് ഇതിന് മനസ്സിലാക്കുന്നത്. നമുക്ക് എന്തിലേക്കാണ് നമ്മൾ പോകുന്നത്? ഭക്തിയിലേക്കാണ് പോകുന്നത്. മറ്റുള്ളത് ഏതെങ്കിലും ഒരു ലക്ഷ്യം, ഇപ്പൊ ഭഗവത്ഗീത തന്നെ നമുക്കറിയാം, നമ്മുടെ ജീവിതത്തിൽ പല പല കാര്യങ്ങൾ, ഇപ്പൊ നമുക്ക് ദേഷ്യം നിയന്ത്രിക്കുകയാണെങ്കിൽ ആ ദേഷ്യത്തിനെ മാത്രം ഫോക്കസ് ചെയ്തുകൊണ്ട് നമുക്ക് ഭഗവത്ഗീത നമുക്ക് വ്യാഖ്യാനം ഉണ്ടാക്കുമ്പോൾ ആ ദേഷ്യത്തിനെ ഫോക്കസ് ചെയ്തുകൊണ്ട് ചെയ്യാം. അതല്ലെങ്കിൽ നമ്മളെ ലക്ഷ്യം എന്താണ്? ഇന്ദ്രിയ നിയന്ത്രണമാണെങ്കിൽ അതിനെ മാത്രം ചിന്തിച്ചുകൊണ്ട് നമുക്ക് ചെയ്യാം. അങ്ങനെ ഓരോരോ രീതിയിലും നമുക്ക് എന്ത് ചെയ്യാം? ഇതിനൊക്കെ വ്യാഖ്യാനങ്ങൾ ഉണ്ടാക്കും. ഇതൊക്കെ നമ്മൾ എങ്ങനെയാണ്? ഭൗതികമായ കാഴ്ചപ്പാടിലാണ് നമ്മൾ അതൊക്കെ ചെയ്യുന്നത്. പക്ഷെ ഒരു ഭക്തനാണ് ഭഗവത്ഗീത വ്യാഖ്യാനം ചെയ്യുന്നതെങ്കിൽ ആ ഭക്തന്റെ ലക്ഷ്യം എന്ത് മാത്രമാണ്? എല്ലാവരെയും ഭക്തിയിലേക്ക് കൊണ്ടുവരാന്നുള്ളതായിരിക്കും. അപ്പൊ അതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക. ഏതൊരു ഗ്രന്ഥമായാലും നമ്മുടെ ലക്ഷ്യം എപ്പോഴും എന്താണ്? ഭക്തിയാണ് എങ്കിൽ, അതായത് ഭഗവാനാണ് നമ്മുടെ മുഖ്യ വിഷയം വരുന്നതെങ്കിൽ അത് സ്വാഭാവികമായിട്ടും എന്തായിട്ട് മാറത്? അത് എല്ലാവർക്കും എന്താണ്? എല്ലാവരും ഒരു വെളിച്ചത്തിലേക്കാണ് വഴിതെളിക്കുന്നത്, അല്ലെ? വെളിച്ചത്തിലേക്ക് അജ്ഞാനം മാറാണ് ചെയ്യുന്നത് എല്ലാവരുടെയും. ഏതേതപ്യസൂയന്തോ നാനു തിഷ്ഠന്തി മേമതം സർവജ്ഞാന വിമൂഢാംസ്ഥാൻ വിധി നഷ്ടാന ചേതസഃ. അസൂയാലുക്കളായി എന്റെ ഉപദേശങ്ങൾ അവഗണിക്കുകയും അനുസരിക്കാതിരിക്കുന്നവരും ചെയ്യുന്നവരെ ഒട്ടും അറിവില്ലാത്തവരാണ്, മൂഢരാണെന്ന് കണക്കാക്കണം. പൂർണ്ണത നേടാനുള്ള അവരുടെ യത്നങ്ങള് വിഫലമാക്കപ്പെടുകയും ചെയ്യും. അപ്പൊ പൂർണ്ണത നേടാൻ വേണ്ടിയിട്ട് അവർക്ക് സാധിക്കില്ല. അങ്ങനെയുള്ളവരെന്താണ്? ഭഗവാന്റെ ഉപദേശങ്ങൾ അവഗണിക്കുന്നവര്, അനുസരിക്കാതിരിക്കുന്നവരൊക്കെ അറിവില്ലാത്തവരാണ്, മൂഢന്മാരാണെന്നാണ് പറയുന്നത്. അപ്പൊ അവർക്ക് പൂർണ്ണത നേടാനുള്ള സംഭവങ്ങൾ എന്തില്ല, അവർക്ക് അതിൽ വിജയിക്കാനായിട്ട് സാധിക്കില്ല. അവരിങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ട് പോകുന്നുണ്ടാവും, പക്ഷെ അവർക്ക് എന്ത് സാധിക്കില്ല? പൂർണ്ണത നേടാനായിട്ട് സാധിക്കില്ല. അനുസരണ കേട്ട അയാൾ എത്ര വലിയവനായാലും ശരി, ഹൃദയശൂന്യത കൊണ്ട് സ്വന്തം ആത്മാവിനെ കുറിച്ചോ പരബ്രഹ്മത്തെ കുറിച്ചോ പരമാത്മാവിനെ കുറിച്ചോ ഭഗവാനെ കുറിച്ചോ ഒന്നും അറിയാത്തവനാണ്. അതുകൊണ്ട് ജീവിതത്തിന്റെ പരിപൂർണതയെ പറ്റി അയാൾക്ക് അറിയാൻ കഴിയില്ല. അപ്പൊ അങ്ങനെ ഉള്ള അനുസരണ ഇല്ലാത്തൊരു വ്യക്തി എത്ര വലിയവനായാലും ശരി, എന്താണ്? ഹൃദയശൂന്യത കൊണ്ട്, ഹൃദയത്തില് ഭഗവാനെ കുറിച്ചുള്ള അറിവില്ലാത്തത് കൊണ്ട്, പരമാത്മാവിനെ കുറിച്ചും ഭഗവാനും താനും തമ്മിലുള്ള ബന്ധത്തെ കുറിച്ച് അറിയാത്തവന് കൊണ്ട് എന്തൊക്കെ പ്രവർത്തികൾ അദ്ദേഹം ചെയ്താലും അദ്ദേഹത്തിന് എന്തുണ്ടാവില്ല? ജീവിതത്തിന്റെ പരിപൂർണതയെ കുറിച്ച് അദ്ദേഹത്തിന് മനസ്സിലാക്കാനോ അതിലേക്ക് കടക്കാനോ അദ്ദേഹത്തിന് സാധിക്കില്ല.
സദൃശ്യം ചേഷ്ടതേ സ്വാസ്യ പ്രകൃതേ ജ്ഞാനവാനപി പ്രകൃതിം യാന്തി ഭൂതാനി നിഗ്രഹാൻ കീം കരിഷ്യതി. തന്റെ പ്രകൃതിക്ക് അനുയോജ്യമായി തന്നെയാണ് ജ്ഞാനിയും പ്രവർത്തിക്കുന്നത്. ത്രിഗുണങ്ങളിൽ നിന്ന് ആർജിച്ച സ്വഭാവത്തിനനുസരിച്ച് എല്ലാവരും പ്രവർത്തിക്കുന്നു. നിഗ്രഹം കൊണ്ട് എന്ത് പ്രയോജനം? അപ്പോൾ എല്ലാവരും പ്രവർത്തിക്കുന്നത് എങ്ങനെയാണ്? തന്റെ പ്രകൃതിക്ക് അനുയോജ്യമായി തന്നെയാണ് ആരും പ്രവർത്തിക്കുന്നത്. ഒരു ജ്ഞാനി പ്രവർത്തിക്കുന്നതും പ്രകൃതിക്ക് അനുയോജ്യമായിട്ട് തന്നെയാണ്. അപ്പൊ ത്രിഗുണങ്ങളിൽ നിന്ന് ആർജിച്ച സ്വഭാവത്തിനനുസൃതമായിട്ട് എല്ലാവരും പ്രവർത്തിക്കാണ്. നിഗ്രഹം കൊണ്ട് എന്താണ് എന്ത് പ്രയോജനം? അപ്പൊ നമ്മൾ എന്താണ് ചിന്തിക്കേണ്ടത്? ഭഗവാന്റെ ആജ്ഞകൾ നമ്മൾ അനുസരിക്കാൻ നമ്മൾ എല്ലാവർക്കും ബാധ്യസ്ഥരാണ്. അപ്പൊ ഭഗവാൻ എന്താണ്? ഇപ്പൊ നമ്മൾ 4 വർണ്ണങ്ങള്, 4 ആശ്രമങ്ങള്, ഇതൊക്കെ ഭഗവാൻ സൃഷ്ടിച്ചത് എന്താണ്? ഓരോരുത്തർക്കും ഇന്നത് ചെയ്യണമെന്ന് പറഞ്ഞിരിക്കുന്നത് അതനുസരിച്ച് നമ്മൾ പ്രവർത്തിക്കാനാണ്. അപ്പൊ ആ ആജ്ഞകള് അസൂയ ഇല്ലാതെ വിശ്വാസത്തോടു കൂടി നമ്മൾ എന്ത് ചെയ്യണം? അതിനൊക്കെ സ്വീകരിക്കണം, നമുക്കത് അനുസരിക്കേണ്ടതാണ്. പൂർണ്ണമായും കൃഷ്ണാവബോധവാനാകാതെ ആരും തനിക്ക് വിധിക്കപ്പെട്ട കർമ്മങ്ങൾ ഉപേക്ഷിക്കാൻ പാടില്ല. അപ്പോൾ ഉടനെ തന്റെ നിർദ്ദിഷ്ട കർമ്മ ഉപേക്ഷിച്ച് ഒരു യോഗിയോ അതീന്ദ്രിയവാദിയോ ആയി അഭിനയിക്കരുത്. കൂടെ നമുക്കറിയാം, ഇപ്പൊ ഭഗവാൻ എന്താ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? വിധിക്കപ്പെട്ട കർമ്മങ്ങൾ ചെയ്യണം തന്നെയാ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, അല്ലെ? പക്ഷെ നമുക്കറിയാം 18ാമത്തെ അധ്യായത്തിൽ 66ാമത്തെ ശ്ലോകത്തിൽ വന്ന് ഭഗവാൻ പറയുന്നത് എന്താണ്? സർവധർമാൻ പരിത്യജ മാമേകം ശരണം വ്രജ എന്ന് പറയുന്നത്. എല്ലാ ധർമ്മങ്ങളും ഉപേക്ഷിച്ച് എന്നെ ശരണം പ്രാപിക്കാനാ പറയുന്നത്. പക്ഷെ ഇവിടെ പറഞ്ഞ എന്താണ്? വിധിക്കപ്പെട്ട കർമ്മങ്ങൾ നമ്മുടെ ധർമ്മം നമ്മൾ പാലിച്ചിരിക്കണം എന്നും കൂടി പറയുന്നു. അപ്പൊ അതെങ്ങനെയാ സംഭവിക്കുന്നത്? അപ്പൊ നമുക്ക് വിധിക്കപ്പെട്ട കർമ്മങ്ങളെല്ലാം നിർവഹിച്ച് നമ്മൾ എന്താവും? നമ്മൾ പരിശുദ്ധരായി കഴിഞ്ഞാൽ, നമ്മൾ ശുദ്ധ ഭക്തന്മാരായി കഴിഞ്ഞാൽ നമുക്ക് പിന്നെ എന്തിന്റെ ആവശ്യമില്ല? നമുക്ക് അതൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം ഭഗവത് സേവനം ചെയ്യുന്നതോടു കൂടി ഇതെല്ലാം ചെയ്യുന്നതിന്റെ തുല്യമായിട്ട് മാറാണ് ചെയ്യുന്നത്. നമ്മൾ ഭക്തിയുടെ സേവനം മാത്രം ചെയ്താൽ മതി, നമ്മൾ ആ വിധിക്കപ്പെട്ട കർമ്മങ്ങൾ തന്നെത്താനെ നിറവേറ്റപ്പെടുന്ന പറയുന്നത്. എന്നാൽ തന്നെത്താനെ അതിന്റെ ഫലങ്ങൾ നമുക്ക് അനുഭവിക്കാൻ സാധിക്കും. പക്ഷെ അത് എപ്പോഴാണ്? പരിശുദ്ധ ഭക്തനാകുമ്പോൾ മാത്രം. അല്ലാതെ ഭഗവാൻ ഒരിക്കലും എന്ന് പറഞ്ഞിട്ടില്ല വിധിക്കപ്പെട്ട കർമ്മങ്ങൾ ഉപേക്ഷിക്കാൻ നമ്മളോട് പറഞ്ഞിട്ടില്ല. നമ്മൾ ഇപ്പൊ കാരണം കുറെ തെറ്റിദ്ധാരണകൾ വരുന്ന കാര്യം പറഞ്ഞത് ഈ 66ാമത്തെ ശ്ലോകം വെച്ച് പറയും. കാരണം സർവധർമാൻ പരിത്യജ മാമേകം ശരണം പറയാം. എല്ലാതും ഉപേക്ഷിച്ച് എന്നെ ശരണം പ്രാപിക്കാൻ ഭഗവാൻ പറയുന്നത് എവിടെയാണ്? ആ 18ാമത്തെ അധ്യായത്തിൽ വന്നിട്ട്. ഇവിടെയൊക്കെ എന്താ പറയുന്നത്? വിധിക്കപ്പെട്ട കർമ്മങ്ങൾ ഉപേക്ഷിക്കാൻ പാടില്ല എന്നാ ഭഗവാൻ പറയുന്നത്. അങ്ങനെ ഉപേക്ഷിച്ചു കഴിഞ്ഞാല്, ഇപ്പൊ നമ്മള് ഒരു ഭഗവത്ഗീത ക്ലാസ്സിൽ 10 ദിവസം കയറിയിട്ട് നമ്മൾ വിചാരിക്കുകയാണ് നമ്മള് എല്ലാം ഉപേക്ഷിച്ച് നമ്മൾ ഇനി എന്താണ് ഭഗവാൻ പറയുന്ന പോലെ ചെയ്യാന്ന് വെച്ചാൽ അത് നമ്മളെ അഭിനയാണത്. കാരണം നമുക്ക് ആർക്കും എന്ത് സാധിക്കില്ല? ഒരു 10 ദിവസം കൊണ്ടോ 1 മാസം കൊണ്ടോ ഒന്നും നമുക്ക് അങ്ങനെ മാറി വരാനായിട്ട് സാധിക്കില്ല. കാരണം നമുക്ക് സമയം എടുക്കും. നമുക്ക് കുറച്ചും കൂടി സമയം എടുത്തിട്ടാണ് നമുക്ക് എന്ത് സാധിക്കുന്നത്? നമുക്ക് ഓരോരോ കാര്യങ്ങൾ അതിൽ നിന്ന് മാറി നമ്മൾ വരുന്നത്. പെട്ടെന്ന് ഒരു ദിവസം കൊണ്ട് നമുക്ക് ആർക്കും അത് ചെയ്യാനായിട്ട് സാധിക്കില്ല. അത് അങ്ങനെ അഭിനയിക്കരുതെന്നാണ് ഇവിടെ ഭഗവാൻ പറയുന്നത്. അത് ഇന്ദ്രിയവാദിയായിട്ടോ യോഗിയായിട്ടോ ഒക്കെ അത് അഭിനയാണ്. കാരണം നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ, ബാഹ്യദൃഷ്ടി ആ വ്യക്തി ആരായിരിക്കും? യോഗി ആയിരിക്കാം. പക്ഷെ ഉള്ളുകൊണ്ട് എന്ത് ചെയ്യായിരിക്കും? ഇന്ദ്രിയങ്ങളെ ഇന്ദ്രിയ വിഷയങ്ങളിൽ ആസക്തിയുള്ള ഒരു വ്യക്തിയായിരിക്കും. ഇന്ദ്രിയാസ്യാർത്ഥേ രാഗദ്വേഷോ വ്യവസ്ഥിതോ തയോർനവശമാഗച്ഛേത് തൗഹസ്യ പരിപന്ഥിനോ. ഇന്ദ്രിയ സംബന്ധികളായ വിഷയങ്ങളോടുള്ള ആസക്തിയും വിരക്തിയും നിയന്ത്രിക്കുന്നതിന് ചില തത്വങ്ങളുണ്ട്. അപ്പൊ ഇന്ദ്രിയ സംബന്ധികളായിട്ടുള്ള വിഷയങ്ങളിൽ ആസക്തി ഉണ്ടാകാം, വിരക്തി ഉണ്ടാകാം. അതിനെ നിയന്ത്രിക്കാനായിട്ട് ചില തത്വങ്ങളുണ്ട്. ഒരാൾ ആസക്തി വിരക്തികളുടെ അധീനതയിലാവാൻ പാടില്ല. നമ്മൾ എന്ത് പാടില്ല? ഈ ആസക്തിയുടെയും അധീനതയിലാവാൻ പാടില്ല, വിരക്തിയുടെയും അധീനതയിലാകാൻ പാടില്ല. എന്തുകൊണ്ടെന്നാൽ ആത്മസാക്ഷാത്കാരത്തിന്റെ പാതയിലെ വിലങ്ങുതടികളാണത്. അപ്പൊ നമുക്ക് എന്ത് പാടില്ല? ഭൗതികമായ കാര്യങ്ങളോട് കൂടുതൽ ആസക്തിയും പാടില്ല, അതിനോട് വിരക്തിയും പാടില്ല. രണ്ടും പാടില്ല. നമുക്ക് ഭൗതികതയോട് വിരക്തി ഉണ്ടാവാൻ പാടില്ല, കുറെ ആസക്തി ഉണ്ടാവാൻ പാടില്ല. രണ്ടും നമുക്ക് എന്താണ്? ആത്മസാക്ഷാത്കാരത്തിന്റെ പാതയിലെ വിലങ്ങുതടികളാണെന്നാ പറയുന്നത്. രണ്ടും നമുക്ക് വിലങ്ങുതടിയാണ്. ആസക്തി ഉണ്ടായാലും വിലങ്ങുതടിയാണ്, വിരക്തി ഉണ്ടായാലും എന്താണ്? വിലങ്ങുതടിയാണ്. ഭൗതിക ശരീരം നിലനിൽക്കുന്നിടത്തോളം കാലം അതിന്റെ അത്യാവശ്യങ്ങൾ നിറവേറ്റേണ്ടതാണ്. നിയമാനുസൃതമായ ഇന്ദ്രിയ സുഖഭോഗങ്ങളും ഒരാളെ വഴിതെറ്റിച്ചെന്ന് വരാം. ഉദാഹരണത്തിന് രാജവീഥികളിൽ പോലും വാഹനാപകടം സംഭവിക്കാനിടയുണ്ടല്ലോ. എത്ര ശ്രദ്ധാപൂർവം നമ്മള് വണ്ടി ഓടിച്ചു പോയാലും എന്താണ്? ചിലപ്പോ നമുക്ക് അപകടം സംഭവിക്കും. നമുക്ക് അപകടം ഉണ്ടാവില്ല എന്ന് ഉറപ്പിച്ച് പറയാൻ നമുക്ക് ആർക്കും സാധിക്കില്ല. ഇപ്പൊ നിയമാനുസൃതമായിട്ട് നമ്മൾ ചെയ്താൽ പോലും നമുക്ക് എന്ത് സംഭവിക്കാം? വഴിതെറ്റാം.
നമ്മള് നിയമത്തിനനുസൃതമായിട്ട് നമ്മളിപ്പോ ഈ പറഞ്ഞ പോലെ ചെയ്താൽ പോലും നമുക്ക് എന്ത് സംഭവിക്കാം, ചിലപ്പോ വഴിതെറ്റിപ്പോകാം. അപ്പൊ അതുകൊണ്ട് നമ്മൾ എന്ത് പറഞ്ഞത് ഇവിടെ, നമ്മൾ ശ്രദ്ധാപൂർവം സൂക്ഷിച്ചു പോയാലും അപകടം ഉണ്ടാവില്ല എന്ന് ഉറപ്പിച്ച് പറയാൻ സാധിക്കില്ല. പക്ഷെ അവിടെ ആരുടെ കാരുണ്യം ഉണ്ടാവും? നമുക്ക് ഭഗവാന്റെ കാരുണ്യം ഉണ്ടാവും. കാരണം അങ്ങനെ വന്നാൽ ഭഗവാൻ എന്ത് ചെയ്യും? നമ്മുടെ ഉള്ളില് പരമാത്മാവായിട്ട് ഉപദേഷ്ടാവായിട്ടിരിക്കുന്ന ഭഗവാൻ മേൽനോട്ടക്കാരനാണ്. നമ്മളെ ശരിയായ വഴിയിലേക്ക് ആര് തിരിച്ചു വിട്ടുതരും? എപ്പോഴും ഭഗവാൻ തന്നെ തിരിച്ചു വിട്ടുതരും. ശ്രേയാൻ സ്വധർമ്മോ വിഗുണ പരധർമാസ്വനിഷ്ഠിതാത് സ്വധർമ്മേ നിധനം ശ്രേയ പരധർമ്മോ ഭയാവഹ. തെറ്റോട് കൂടിയാണെങ്കിൽ പോലും തനിക്ക് വിധിക്കപ്പെട്ടിട്ടുള്ള ചുമതലകൾ നിറവേറ്റുകയാണ് അന്യരുടെ കർത്തവ്യങ്ങൾ ഭംഗിയായി നിർവഹിക്കുന്നതിനേക്കാൾ നല്ലത്. സ്വകൃത്യ നിർവഹണത്തിൽ നാശം സംഭവിക്കുന്നതും മറ്റുള്ളവരുടെ കർമ്മം ചെയ്യുന്നതിനേക്കാൾ ശ്രേയസ്കരം തന്നെ. അന്യരുടെ വഴി സ്വീകരിക്കുന്നത് ആപത്കരമാണ്. ഇനി അടുത്തതിൽ ഇപ്പൊ എന്താ ഭാഗം പറഞ്ഞത്? സ്വധർമ്മം നിർവഹിക്കുന്നതിനെ കുറിച്ച്. നമ്മള് തെറ്റോടുകൂടി നമ്മൾ ധർമ്മം ചെയ്താലും അതാണ് നല്ലത്. മറ്റുള്ളവരുടെ ധർമ്മം നമ്മൾ ശരിയായി ചെയ്യുന്നതിനേക്കാൾ നല്ലത് തെറ്റിട്ടായാലും നമ്മളെ കർമ്മം നമ്മൾ ചെയ്യുന്നതാണ്. അതായത് ഇപ്പൊ നമ്മളൊരു ക്ഷത്രിയനാണ്, ക്ഷത്രിയന്റെ ധർമ്മം യുദ്ധം ചെയ്യുക എന്നുള്ളതാണെങ്കിൽ ക്ഷത്രിയൻ എന്താ ചെയ്യേണ്ടത്? യുദ്ധം ചെയ്യണം. അത് മനസ്സില്ലെങ്കിൽ യുദ്ധം ചെയ്താൽ അതെന്താണ്? തന്റെ ധർമ്മം നിറവേറ്റുക ചെയ്യുന്നത്. നേരെ മറിച്ചൊരു ബ്രാഹ്മണന്റെ ധർമ്മം എന്താണ്? മറ്റുള്ളവർക്ക് അറിവ് പകർന്നു കൊടുക്കുക എന്നുള്ളതാണ് ഒരു ബ്രാഹ്മണന്റെ ധർമ്മം. ആ ബ്രാഹ്മണന്റെ ധർമ്മം ക്ഷത്രിയൻ ഏറ്റെടുത്തു കഴിഞ്ഞാൽ ക്ഷത്രിയൻ എന്ത് ചെയ്യും? മറ്റുള്ളവർക്ക് അറിവ് പകർന്നു കൊടുക്കാൻ തോന്നും, ചെയ്യാൻ പറ്റും. പക്ഷെ അങ്ങനെയല്ല വേണ്ടത്. ഓരോരുത്തരും അവരവരുടെ ധർമ്മം ചെയ്യാന്നുള്ളതാണ്. ഇപ്പൊ ഒരു ബ്രാഹ്മണൻ ക്ഷത്രിയന്റെ ധർമ്മം ഏറ്റെടുത്ത് യുദ്ധം എന്ത് ചെയ്യാണ്? മറ്റുള്ളവരെ യുദ്ധം ചെയ്യുകയാണെങ്കിൽ ആ യുദ്ധത്തിന്റെ ഫലം, യുദ്ധത്തില് കുറെ പേര് കൊല്ലപ്പെടാണെങ്കിൽ അതിന്റെ പാപം ആരനുഭവിക്കേണ്ട വരും? ആ ബ്രാഹ്മണൻ അനുഭവിക്കേണ്ടി വരും. കാരണം തന്റെ ധർമ്മം അതല്ല. ക്ഷത്രിയന്റെ ധർമ്മമാണ് എന്ത്? യുദ്ധം ചെയ്യുക എന്നുള്ളത്. പക്ഷെ ഒരു ബ്രാഹ്മണനാണ് ആ പ്രവൃത്തി ചെയ്യുന്നെങ്കിൽ ആ ബ്രാഹ്മണൻ എന്ത് ചെയ്യേണ്ടി വരും? അതിന്റെ ഫലം അനുഭവിക്കേണ്ടതായിട്ട് വരും. കാരണം നമുക്ക് വർണ്ണാശ്രമം അനുസരിച്ച് നമുക്ക് ഓരോരുത്തർക്കും ചെയ്യേണ്ടതായിട്ടുള്ള കടമകളുണ്ട്. അത് നമ്മൾ തെറ്റിയാലും കുഴപ്പമില്ല, നമ്മൾ അത് ചെയ്യാന്നല്ലാതെ നമ്മൾ മറ്റുള്ളവരുടെ ഏറ്റെടുത്ത് ചെയ്യേണ്ട ആവശ്യമില്ല എന്നാണ് ഭഗവാനോട് പറഞ്ഞത്. ആപത്കരമാണ് ആ ചെയ്യുന്നതെന്ന് പറയുന്നത്. ഭൗതികമായാലും ആത്മീയമായാലും വിധിക്കപ്പെട്ട കർമ്മങ്ങളിൽ തന്നെ മരണം വരെയും ഉറച്ചു നിൽക്കാൻ കഴിയണം. അതാണ് നമ്മൾ ചെയ്യേണ്ടത്. മറ്റുള്ളവരെ അത് ഭൗതികത്തിലായാലും ആത്മീയത്തിലായാലും എന്താണ്? വിധിക്കപ്പെട്ട കർമ്മങ്ങൾ നമ്മൾ നിർവഹിക്കുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. അത കേന പ്രയുക്തോയം പാപം ചരതി പുരുഷ അനിച്ചന്നപി വാർഷ്ണയ ബലാദിവ നിയോജിത. അർജുനൻ ചോദിക്കുകയാണ് ഇവിടെ ഭഗവാന്റെ അടുത്ത്. എന്താ ചോദിക്കുന്നത്? വാർഷ്ണയ, ഏതിനാലാണ് തനിക്ക് ഒരാൾക്ക് ഇഷ്ടമില്ലെങ്കിൽ പോലും ബലാത്കാരണ എന്ന പോലെ പാപം ചെയ്യാൻ പ്രേരിതനാകുന്നത്? കൂടെ ഭഗവാനോട് എന്താ ചോദിക്കുന്നത്? എന്തുകൊണ്ടാണ് ഒരാൾക്ക് ഇഷ്ടമില്ലെങ്കിൽ പോലും ബലാത്കാരണ എന്ന പോലെ പാപം ചെയ്യാൻ പ്രേരിതനാകുന്നത് ഒരാൾ എന്തുകൊണ്ടാണ് എന്നിവിടെ അർജുനൻ ചോദിക്കുന്നത്. അന്തര്യാമിയായി പരമാത്മാവിനാൽ പ്രചോദിതങ്ങളല്ല ദുഷ്കർമ്മങ്ങൾ മറ്റൊരു കാരണമാണ് അതിനപ്പൊ നമ്മുടെ ഉള്ളിലിരിക്കുന്ന പരമാത്മാവ് പ്രചോദിപ്പിച്ചിട്ടല്ല നമ്മൾ എന്ത് ചെയ്യുന്നത്? ദുഷ്കർമ്മങ്ങൾ ചെയ്യുന്നത്. അപ്പൊ നമ്മൾ പറയില്ലേ, നമ്മുടെ എല്ലാ കാര്യങ്ങളും ഭഗവാനാണ് നിയന്ത്രിക്കുന്നെങ്കിൽ നമ്മളിപ്പൊ ചെയ്യുന്ന ദുഷ്കർമ്മം ചെയ്താലും അത് ഭഗവാനല്ല ചെയ്യിക്കുന്നതെന്ന് നമ്മൾ പറയുന്ന ഒരു കാര്യമാണത്. ഇവിടെ ഭഗവാൻ അതെന്താ പറയണത്? അത് ഞാനല്ല ചെയ്യുന്നതെന്ന് ഭഗവാൻ പറഞ്ഞു. അതിനൊരു കാരണം വേറെ പറയുന്നത്. അപ്പൊ നമ്മുടെ ഉള്ളില് പരമാത്മാവായിട്ടിരിക്കുന്ന ഭഗവാൻ നമ്മളെ കൊണ്ട് ഒരിക്കലും എന്ത് ചെയ്യിക്കുന്നില്ല? ദുഷ്കർമ്മങ്ങൾ ചെയ്യിക്കുന്നില്ല. അപ്പൊ നമ്മൾ അത് എപ്പോഴും മനസ്സിലാക്കുക. നമ്മള് ശരിയായ പ്രവർത്തികൾ ചെയ്യുന്നില്ലെങ്കിൽ അതിനാർക്ക് പങ്കില്ല? അവിടെ ഭഗവാന് പങ്കില്ല എന്നുള്ളത്. അപ്പൊ നമ്മൾ പറയുന്നത് തെറ്റാണ്, നമ്മുടെ ചിന്ത തെറ്റാണെന്നും കൂടി നമുക്ക് അവിടെ ക്ലിയർ ആക്കി തരാണ് ഭഗവാൻ. അതിന് കാരണം എന്താണ്? ശ്രീ ഭഗവാൻ ഉവാച കാമ ഏഷ ക്രോധ ഏഷ രജോ ഗുണ സമുദ്ഭവ മഹാശനോ മഹാപാപ്മാ വിദ്യേനാമിഹ വൈരിണം. ശ്രീ ഭഗവാൻ പറഞ്ഞു, അല്ലയോ അർജുന, രജോ ഗുണവുമായുള്ള സമ്പർക്കത്തിൽ നിന്നുണ്ടായതും പിന്നീട് ക്രോധമായി തീരുന്നതുമായ കാമമാണ് ഇങ്ങനെ പ്രേരിപ്പിക്കുന്നത്. എല്ലാം നശിപ്പിക്കുന്ന ഈ മഹാപാപമാണ് ഇഹലോകത്തിലെ ശത്രു. അപ്പോൾ എന്താ പറഞ്ഞത്? രജോ ഗുണമായുള്ള സമ്പർക്കത്തിൽ നിന്നുണ്ടാകുന്നതോ പിന്നീട് അത് ക്രോധമായിട്ട് തീരുന്നതുമായിട്ടുള്ള കാമം, ആഗ്രഹം. കാമം എന്ന് വെച്ചാൽ എന്താണ്? ആഗ്രഹം. അതാണ് നമ്മളെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നത്. ആ
നമ്മുടെ ശത്രു എന്ന് പറയുന്നത് എന്താണ്? ഈ കാമമാണ്. അപ്പൊ ഇവിടെ നമ്മളെ കൊണ്ട് ഇപ്പൊ നമ്മൾ പറയുന്നത് അല്ലെ, നമ്മുടെ ഉള്ളിൽ പരമാത്മാവായിട്ട് ഭഗവാൻ ഇരിക്കുന്നുണ്ട്, നമ്മളെ കൊണ്ട് അപ്പൊ എല്ലാ കാര്യങ്ങളും ചെയ്യിക്കുന്നത് ഭഗവാൻ തന്നെയല്ല, എല്ലാ പ്രവൃത്തി നമ്മളെ കൊണ്ട് ചെയ്യിക്കുന്നതെന്ന്. ഇത് പൊതുവെ നമ്മൾ എല്ലാവരും പറയുന്ന ഒരു കാര്യമാണ്. അപ്പൊ ഇവിടെ മനസ്സിലാക്കുക, അത് ചെയ്യിക്കുന്നത് ആരാണ്? നമ്മുടെ ആഗ്രഹങ്ങളാണ് നമ്മളെ കൊണ്ട് അത് ചെയ്യിപ്പിക്കുന്നത്. ഒരു ജീവസത്ത ഭൗതിക സൃഷ്ടിയുമായി ബന്ധപ്പെടുമ്പോൾ രജോ ഗുണമായുള്ള സമ്പർക്കത്തിന്റെ ഫലമായി ശാശ്വത കൃഷ്ണപ്രേമം കാമമായിട്ട് മാറുന്നു. പാല് പുളിരസത്തിന്റെ സമ്പർക്കത്താൽ തൈരായിട്ട് മാറുന്നത് പോലെ. അപ്പൊ നമ്മുടെ നമുക്ക് എല്ലാവർക്കും എന്തുണ്ട്? ഭഗവാനോടുള്ള ശാശ്വതമായിട്ടുള്ള ഒരു പ്രേമം നമുക്ക് എല്ലാവർക്കും ഉണ്ട്. പക്ഷെ ഈ ഭൗതിക പ്രകൃതിയിൽ വന്ന് നമുക്ക് ആ രജോ ഗുണമായിട്ട് സ്വാധീനം വരുമ്പോ എന്താ സംഭവിക്കുന്നത്? നമ്മുടെ ആ പ്രേമം, ഭഗവാനോടുള്ള പ്രേമം നമ്മുടെ എന്തായിട്ട് മാറും? കാമമായിട്ട് മാറും. കാമമായിട്ട് മാറുമ്പോ നമ്മൾ എന്താണ്? ആ ആഗ്രഹങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഇങ്ങനെ കഠിന പ്രയത്നം ചെയ്തുകൊണ്ടിരിക്കും. നടക്കാതെ വരുമ്പോ നമുക്ക് എന്ത് വരും? ക്രോധം വന്നുകൊണ്ടിരിക്കും. അത് രജോ ഗുണത്തിന്റെ സ്വാധീനം കൊണ്ടാണ് ഇത് സംഭവിക്കുന്നത് നമുക്ക്. അപ്പൊ കാമമാണ് ഇതിന് കാരണമെന്ന് പറയുന്നത്. ധൂമേനാമ്രിയതേ വന്യര്യഥാ ദർശോ മലേന ച യഥോൽബേനാവൃതോ ഗർഭസ്തഥാ തീരേതമാവൃതം. പുക തീയിനെ എന്ന പോലെയും പൊടി കണ്ണാടി എന്ന പോലെയും ഗർഭാശയം ഭ്രൂണത്തെ എന്ന പോലെയും ജീവാത്മാവിനെ വ്യത്യസ്ത അളവുകളിൽ കാമം ആവരണം ചെയ്തിരിക്കുന്നു. അപ്പൊ ഓരോ ജീവാത്മാവിനെയും കാമം, ആഗ്രഹം എപ്രകാരമാണ് ആവരണം ചെയ്തിരിക്കുന്നതെന്ന് പറയാണ് ഇവിടെ. പുക തീയിനെ എന്ന പോലെ, പൊടി കണ്ണാടി എന്ന പോലെ, ഗർഭാശയം ഭ്രൂണത്തെ എന്ന പോലെ വ്യത്യസ്തമായ അളവുകളില് ആ കാമം നമ്മളെ ആവരണം ചെയ്തിരിക്കുകയാണ്. അപ്പൊ ഗർഭാശയത്തിൽ ആവൃതമായിരിക്കുന്ന ഭ്രൂണം നിസ്സഹായ അവസ്ഥ കാട്ടുന്നു. അത്തരം ജീവിതം വൃക്ഷങ്ങളുടേതിന് സമമാണ്. പൊടി മൂടിയ കണ്ണാടി പക്ഷിമൃഗാദികളോടും പുകയ്ക്കുള്ളിലെ തീ മനുഷ്യരോടും ഉപയോഗിച്ചിരിക്കുന്നു. അപ്പൊ ഓരോരുത്തരിലും എത്രത്തോളമാണ് കാമം ആവരണം ചെയ്തിരിക്കുന്നതിലൂടെ കാണിച്ചു തരാണ്. മനുഷ്യരിൽ കാമം ആവരണം ചെയ്തിരിക്കുന്നതാണ് കുറച്ച്, അതായത് പുക തീക്കുള്ളിൽ എന്ന പോലെ. കാരണം പുക മാറ്റി കഴിഞ്ഞ തീ ആളിക്കത്തും. അപ്പൊ കുറച്ചാണ് അവിടെ എന്ത് വരുന്നത്? അജ്ഞാനം, ആ കാമം നിൽക്കുന്നത്. പൊടി മൂടിയ കണ്ണാടി ആണെങ്കിലോ അവിടെ കുറച്ചും കൂടി ഒരു പരിശ്രമം നമുക്ക് ആവശ്യമാണ്. അത്രയാണ് അവിടെ നിൽക്കുന്നത്. അപ്പൊ കാമത്തിന്റെ തോത് അവിടെ കുറച്ചും കൂടി കൂടുതലാണ്. ഇപ്പൊ ഗർഭാശയത്തിൽ ഇരിക്കുന്ന ഭ്രൂണത്തിനെ സംബന്ധിച്ച് പറഞ്ഞാൽ എന്താണ്? നിസ്സഹായാവസ്ഥയിലാണ്. അപ്പൊ അതിന് അത്രയും എന്താണ് പറയാ, കൂടുതലാണ് അതിലെന്ത് ആവരണം ചെയ്തിരിക്കുന്ന കാമം ആവരണം ചെയ്തിരിക്കുന്നത്. അത് വൃക്ഷത്തിനോട് തുല്യം. അതിന് എത്ര ശ്രമിച്ചാലും അതിനെന്ത് സാധിക്കില്ല? പെട്ടെന്ന് പുറത്ത് കടക്കാനായിട്ട് സാധിക്കില്ല. എത്ര സമയമാണോ അതുവരെ അതവിടെ കാത്തിരിക്കേണ്ടതായിട്ട് വരും. ഹരേ കൃഷ്ണ. നമുക്ക് ഇവിടെ വെച്ച് നിർത്താം. അതില്ല, ഇത് കുറെ ആവില്ല, അല്ലെങ്കിൽ എന്തായാലും തീരില്ലത്. ഇത് കൂടി എടുക്കാം അല്ലെ. ആവൃതം ജ്ഞാനമേതേന ജ്ഞാനിനോ നിത്യവൈരിണ കാമരൂപേണ കൗന്ദേയ ദുഷ്പുരേണേന ലേനച്ച. ഒരിക്കലും തൃപ്തിപ്പെടുത്താനാവാത്തതും തീ പോലെ ആളിക്കത്തുന്നതുമായ തന്റെ നിത്യശത്രുവായ കാമത്താൽ വിവേകശാലികളായ ജീവാത്മാക്കളുടെ വിശുദ്ധമായ അവബോധം ആവരണം ചെയ്യപ്പെട്ടിരിക്കുന്നു. അപ്പൊ നമുക്ക് ഒരിക്കലും തൃപ്തിപ്പെടുത്താനാവാത്തതും തീ പോലെ ആളിക്കുന്നതുമായിട്ടുള്ള നിത്യശത്രുവാണ് എന്ത്? ഈ കാമം എന്ന് പറയുന്നത്. ആ കാമം ജീവാത്മാക്കളുടെ വിശുദ്ധമായിട്ടുള്ള അവബോധത്തെ ആവരണം ചെയ്തിരിക്കുകയാണ്. അപ്പൊ ഈ കാമം എന്ന് പറയുന്നത് നമുക്ക് ഒരിക്കലും എന്ത് ചെയ്യാൻ സാധിക്കില്ല? തൃപ്തിപ്പെടുത്താൻ സാധിക്കാത്തത്. നല്ല അവബോധം, ആ വിശുദ്ധമായ അവബോധത്തെ അത് ആവരണം ചെയ്യാണ് ചെയ്യുന്നത്. എപ്രകാരമാണോ കത്തുന്ന തീയില് എണ്ണ ഒഴിക്കാന്ന് പറയില്ലേ, എണ്ണ ഒഴിക്കുന്നത് പോലെ ഇന്ദ്രിയ ഭോഗങ്ങൾ വർദ്ധിപ്പിച്ചത് കൊണ്ട് കാമത്തെയും ശമിപ്പിക്കാൻ സാധിക്കില്ല. അപ്പൊ അതിൽ എണ്ണ ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇന്ദ്രിയ ഭോഗങ്ങൾ വർദ്ധിച്ചു വരുന്നു എന്നല്ലാതെ നമുക്ക് ആ കാമത്തെ ഇല്ലാതാക്കാനായിട്ട്, ശമിപ്പിക്കാനായിട്ട് നമുക്ക് സാധിക്കില്ല. അപ്പൊ നമുക്ക് ഇതിനെ നിയന്ത്രിക്കാനാണ് സാധിക്കേണ്ടത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ. അപ്പോൾ കാമവും പ്രേമവും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്നറിയോ? കാമവും പ്രേമവും തമ്മിലുള്ള വ്യത്യാസം, കാമം എന്ന് വെച്ചാല് ഇപ്പൊ നമുക്ക് മനസ്സിലായില്ലേ, നമ്മുടെ ഇന്ദ്രിയങ്ങളെ സന്തോഷിപ്പിക്കാൻ ശ്രമിച്ചത് എന്താണ്? കാമമാണത്. ഭഗവാന്റെ ഇന്ദ്രിയങ്ങളെ, ഭഗവാനെ സന്തോഷിപ്പിക്കാനാണ് നമ്മൾ ശ്രമിക്കണമെങ്കിൽ എന്താണ്? അതാണ് പ്രേമം. പ്രേമം എന്ന് പറഞ്ഞാല് ഭഗവാനെ സന്തോഷിപ്പിക്കുക, ഭഗവാന്റെ ഇന്ദ്രിയങ്ങളെ സന്തോഷിപ്പിക്കാൻ ശ്രമിച്ചത് പ്രേമം. പക്ഷെ നമ്മുടെ ഇന്ദ്രിയങ്ങളെ നമ്മൾ സന്തോഷിപ്പിക്കാൻ ചെയ്യുന്നതാണ് എന്ത്? കാമം എന്ന് പറയുന്നത്. അതാണ് അത് രണ്ടും തമ്മില് വ്യത്യാസം. നമ്മൾ ചെയ്യുന്നതില് ശരിയായ പ്രവൃത്തികൾക്ക് മാത്രമേ നമുക്ക് എന്ത് പറയാൻ പറ്റുള്ളൂ? നമ്മൾ ചെയ്യുന്ന നല്ലതെന്ന് പറഞ്ഞ നല്ല പ്രവൃത്തികൾക്ക് മാത്രമേ ഭഗവാന് പങ്കുണ്ടെന്ന് പറയുകയാണെങ്കിൽ, അല്ലെങ്കിൽ അല്ലാത്തതിനൊന്നും ആർക്ക് പങ്കില്ല. അവിടെ ഭഗവാൻ യാതൊരു പങ്കുമില്ല എന്ന് നമുക്ക് ഇവിടെ നിന്ന് മനസ്സിലാക്കില്ലേ. ഭഗവാൻ പറഞ്ഞു അതിലൊന്നും ഒരു പങ്കുമില്ല ഭഗവാനെന്ന്.
അതാണ് അത് എന്തുകൊണ്ടാണ് സംഭവിക്കുന്നത്, കാമമാണ് അതിനൊക്കെ കാരണമെന്ന് പറഞ്ഞു. ഇതിലിപ്പോ 3 ശ്ലോകം 3 വരുന്നു. ക്വസ്റ്റ്യൻസ് നോക്കാം. കൃഷ്ണാവബോധമുള്ളവനും അതില്ലാത്തവനും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? ആഗ്രഹങ്ങളുടെ കാര്യത്തിൽ അല്ലെ നമ്മൾ പറഞ്ഞത്. ആഗ്രഹങ്ങളുടെ കാര്യത്തിൽ കൃഷ്ണാവബോധമുള്ള വ്യക്തി എന്താണ്? ഭഗവാന്റെ ഇന്ദ്രിയങ്ങളെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് എല്ലാ പ്രവർത്തികളും ചെയ്യുന്നത്. പക്ഷെ ശാരീരിക ബോധത്തിലുള്ള വ്യക്തി, അതില്ലാത്ത വ്യക്തി എന്ന് വെച്ചാൽ ശാരീരിക ബോധത്തിലിരിക്കുന്ന വ്യക്തി സ്വന്തം ഇന്ദ്രിയങ്ങളെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് എല്ലാം ചെയ്യുന്നത്. ശ്രീമദ് ഭാഗവതം തത്വവിത്ത് എന്ന് വിളിക്കുന്നത് ആരെയാണ്? പരമസത്യത്തെ കുറിച്ച് ബ്രഹ്മമെന്നും പരമാത്മാവെന്നും ഭഗവാൻ അല്ലെ ഭാവത്തില് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ബ്രഹ്മേതി പരമാത്മേതി ഭഗവാനീതി ശബ്ദത്തെ എന്നാണ് ഭാഗവതം പറയുന്നത്. അതാണ് തത്വവിത്ത് എന്ന് വിളിക്കുന്നത്. ആത്മസാക്ഷാത്കാരത്തിന്റെ പാതയിലെ വിലങ്ങുതടികൾ ഏതൊക്കെയാണ്? ആസക്തിയും വിരക്തി അല്ലെ പറഞ്ഞത്. നമ്മള് ഭൗതികമായ കാര്യങ്ങളിൽ ആസക്തി ഉണ്ടാവാനും പാടില്ല, വിരക്തി ഉണ്ടാവാനും പാടില്ല. രണ്ടും നമുക്ക് പാടില്ല എന്ന് പറയുന്നത്. അതാണ് ഈ